ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ടു അനദർ എപ്പിസോഡ്. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഇന്ന് നമ്മളുടെ റെസിപ്പി എന്ന് പറയുന്നത് പെപ്പറാസി പെപ്പർ ചിക്കനാണ്. അപ്പോൾ നമുക്ക് നോക്കാം ഇതെങ്ങനെ ഉണ്ടാക്കിയെടുക്കാമെന്ന്. നമുക്ക് ഒരു വലിയ പാൻ വെച്ചിട്ട് എണ്ണ ഒഴിച്ച് ചൂടാക്കാം. അതിന് ശേഷം നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഓനിയൻസ് ഇട്ട് കൊടുക്കാം. കുറച്ച് നേരം ഒരു 30 സെക്കൻഡ് ഓനിയൻ ഒന്ന് എണ്ണയ്ക്കകത്ത് ഇട്ട് ഇളക്കിയതിന് ശേഷം നമുക്ക് 1 ടേബിൾ സ്പൂൺ ഇഞ്ചി ചതച്ചതും വെളുത്തുള്ളി ചതച്ചതും നമുക്ക് ഇട്ട് കൊടുക്കാം. അത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. വെളുത്തുള്ളി ഉള്ളിയൊക്കെ ഒന്ന് വഴഞ്ഞതിന് ശേഷം നമുക്ക് ഒരു 3 പച്ചമുളക് ഇട്ട് കൊടുക്കാം. പിന്നെ ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ശേഷം നമുക്ക് ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾ ഇട്ട് കൊടുക്കാം. ഇതിന് നമ്മൾ ചുമലമുളക് ഇടുന്നില്ല, അതിന് വരെ നമ്മൾ പെപ്പറാണ് ഇടുന്നത്. ഞാനിവിടെ 1 ടേബിൾ സ്പൂണോളം പെപ്പർ ഇടുന്നുണ്ട്. പെപ്പർ ഗ്രൈൻഡ് ചെയ്താണ് ഇടുന്നത്. പിന്നെ ഇത് പെപ്പർ ചിക്കൻ മസാലയാണ്, 1.5 ടേബിൾ സ്പൂൺ ഞാൻ ഇടുന്നുണ്ട് ഇവിടെ. പിന്നെ 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ഇടാം. നമ്മൾ മസാല ഇടുമ്പോൾ ഫ്ലെയിം കുറച്ച് വെക്കാൻ നോക്കുക. പിന്നെ ഞാനൊരു പകുതി തക്കാളി എടുത്തിട്ടുണ്ട്, അത് ഞാനിവിടെ അരിഞ്ഞിട്ട് കൊടുക്കുകയാണ്. നന്നായിട്ട് മിക്സ് ചെയ്യാം. ഈ തക്കാളി വേകാനായിട്ട് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി നമ്മൾ ആ വെള്ളത്തിനകത്ത് ഇടുന്ന തക്കാളി വെന്ത് അഴുകുന്നിടം വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇനി ഞാൻ ഇച്ചിരി കുറച്ച് പെരിഞ്ചീരകം ഇട്ട് കൊടുക്കുകയാണ്. ഞാൻ നേരത്തെ ഇടാൻ മറന്നുപോയി. ഞാൻ ഇച്ചിരി പെരിഞ്ചീരകം ഇടുവാണ്. ഒരു 1/2 ടീസ്പൂണോളം മതിയാവും. ഇപ്പോൾ നമ്മുടെ തക്കാളിയെല്ലാം നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ചിക്കൻ പീസസ് ഇട്ട് കൊടുക്കാം. നമ്മൾ ചിക്കൻ വെക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ നമ്മൾ അതിനകത്ത് വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. വെള്ളം വേണമെങ്കിൽ മാത്രം ഒഴിച്ചാൽ മതി പിന്നീട്. കാരണം ഓൾറെഡി ചിക്കനകത്തുനിന്ന് വെള്ളം ഇറങ്ങും. അപ്പോൾ ഞാനിവിടെ ചിക്കനകത്ത് വെള്ളം ഒഴിക്കുന്നില്ല. ആ ചിക്കനകത്ത് തന്നെ ഇട്ട് ആ മസാല ഇട്ട് നന്നായിട്ട് പുരട്ടി എടുത്തിട്ട് അടച്ചു വെക്കാം നമുക്കൊന്ന് കുക്ക് ചെയ്യാനായിട്ട്. വെള്ളം ആവശ്യത്തിന് വേണമെന്നുണ്ടെങ്കിൽ പിന്നീട് നമുക്ക് ഒരു 2-3 മിനിറ്റ് കഴിഞ്ഞ് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ ഞാൻ വെള്ളം ഒഴിച്ചിട്ട് പോലും ഇല്ല, അത്രയും വെള്ളം എന്തേ ഇറങ്ങി വന്നിട്ടുണ്ട്. നമുക്കൊന്നുകൂടെ അടച്ചു വെച്ച് കുക്ക് ചെയ്യാം. ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പം നമ്മുടെ പെപ്പറാസി പെപ്പർ ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഇവിടെ ഒന്ന് കടുക് പൊട്ടിച്ച് താളിച്ചെടുക്കാം. അതിനുവേണ്ടി ഞാനൊരു ചെറിയ പാൻ എടുത്ത് ചൂടാക്കി എണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച് കറിവേപ്പില ഇട്ടെടുക്കാം. അപ്പം നമ്മുടെ പെപ്പറാസി പെപ്പർ ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പി ആയിട്ട് യൂസ് ചെയ്യാം. അപ്പത്തിൻ്റെ കൂടെയും പുട്ടിൻ്റെ കൂടെയും ചപ്പാത്തിൻ്റെ കൂടെയൊക്കെ കഴിക്കാം. മാത്രമല്ല ബസുമതി റൈസിൻ്റെ കൂടെയൊക്കെ നല്ല ടേസ്റ്റിയാണിത്. നമുക്ക് സ്പൈസ് വേണമെങ്കിൽ അതിനനുസരിച്ച് നമുക്ക് പെപ്പറും പച്ചമുളകും ഇട്ട് കൊടുത്താൽ മതി. ഇതിനകത്ത് നമ്മൾ ചുമലമുളക് യൂസ് ചെയ്യുന്നതേ ഇല്ല. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ താങ്ക്സ് ഫോർ വാച്ചിങ്. താങ്ക്സ് ഫോർ യുവർ വാല്യൂ ടൈം. See you on next video. Bye bye. Take care.